നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നതിന്റെ ഉദ്ദേശം നമ്മളുടെ റിക്രൂട്ട്മെന്റ് നമ്മളുടെ കോളേജിൽ വെച്ച് നടക്കുന്നതിനെ പറ്റിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓൾറെഡി നമ്മളത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി നമ്മൾ ഷെയർ ചെയ്തിരുന്നു. അപ്പം അത് നാളെയാണ് നടക്കുന്നത്. നമ്മൾ കുറച്ച് മുന്നേ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാണ്, സമയത്തിന്റെ പരിമിതികൾ കാരണം അത് ഇപ്പോഴായിപ്പോയി. ഇപ്പൊ ഇത് ചെയ്യുന്നതിന്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ റിക്രൂട്ട്മെന്റിന് നമ്മൾ ഓൾറെഡി ഒരു ഗൂഗിൾ ഫോം നിങ്ങളോട് ഫില്ല് ചെയ്ത് അയക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പൊ അത് ഒരു 171ഓളം റെസ്യൂംസ് നമുക്ക് കിട്ടിയത് കൊണ്ട് അത് നമ്മൾ ക്ലോസ് ചെയ്തിരുന്നു. പക്ഷെ നമുക്ക് എക്സ്പീരിയൻസ് ഉള്ളവർ നിങ്ങൾ ഇനിയും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഇന്റർവ്യൂ സെന്ററിലേക്ക് വരാം. ഡോൺ ബോസ്കോ ടെക്നിക്കൽ പ്രൈവറ്റ് ഐടി നമ്മുടെ ലൊക്കേഷനും കാര്യങ്ങളും ഞാൻ നമ്മളുടെ കമന്റ് ബോക്സിൽ ഇട്ടിരിക്കാം. അപ്പം നിങ്ങൾ മാക്സിമം വരാൻ ശ്രമിക്കേണ്ടത്, നമ്മൾക്ക് മിനിമം ഒരു 2 ഇയർ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർ അപ്ലൈ ചെയ്തിട്ടില്ല, നിങ്ങൾ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഡയറക്റ്റ് നമ്മുടെ കോളേജിലേക്ക് വരിക. അതിൽ മെയിൻ ആയിട്ട് വരേണ്ടത് ഒന്ന് വാട്ടർ ജെറ്റ്, അതുപോലെ നമ്മളുടെ ബെൻഡിങ് മെഷീൻ, അങ്ങനെയുള്ള കാറ്റഗറിയിൽ കട്ടിംഗ് മെഷീൻസിൽ എക്സ്പീരിയൻസ് ഉള്ളവർ ഡയറക്റ്റിങ് പോരുക. നമുക്കിവിടെ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരാം. മറിച്ച് ഫ്രഷേഴ്സ് ഉള്ളവർ ആരും തന്നെ ഈ നമ്മുടെ ഇത് ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വരണ്ട. കാരണം നമുക്കൊരു മിനിമം ഒരു 50 പേരെയൊക്കെ മാക്സിമം നമുക്ക് ഫ്രഷേഴ്സിനെ ഇന്റർവ്യൂ ചെയ്യാനുള്ള സമയം ഉണ്ടാവുള്ളൂ. സോ അതുകൊണ്ട് രാവിലെ ഒരു 10 മണിക്ക് ശേഷം, അതായത് 10 മണിക്ക് 12 മണിയാണ് ക്ലയന്റ് എത്തുന്നത്. അപ്പൊ അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ വരിക, നിങ്ങളുടെ റെസ്യൂംസും കാര്യങ്ങളും കയ്യിൽ കരുതുക. നമുക്ക് ഇവിടെ വന്നതിന് ശേഷം കുറച്ച് പരിപാടികൾ കാര്യങ്ങളുണ്ട്. അപ്പൊ അത് എല്ലാം നിങ്ങൾ മാക്സിമം നേരത്തെ എത്താൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം ഈ കൂടെ തന്നെ 2-3 കാര്യങ്ങളോട് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാം. നമുക്കിപ്പം നിലവിൽ നമ്മളുടെ ഇവിടെ ഈ നടക്കുന്ന ഇന്റർവ്യൂസും കാര്യങ്ങളും നമ്മളുടെ കുട്ടികൾക്കാണ് നമ്മൾ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്തത്. ഡോൺ ബോസ്കോ ITIയിൽ പഠിച്ചിറങ്ങുന്ന നമ്മളുടെ കുട്ടികൾക്ക് മെയിൻ ആയിട്ടും ഉപകാരപ്പെടട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഇന്റർവ്യൂസും കാര്യങ്ങളും നമ്മുടെ കോളേജിൽ വെച്ച് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പൊ നമുക്ക് നിലവിൽ നമ്മുടെ അഡ്മിഷനും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഇപ്പൊ നമ്മളുടെ ഗവൺമെന്റിലെ അഡ്മിഷനും കാര്യങ്ങളും ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഒരു പക്ഷേ നമ്മൾ അവിടെ അപ്ലൈ ചെയ്തിട്ട് കിട്ടാത്തവർ നിങ്ങൾ തീർച്ചയായിട്ടും കുറെ കുട്ടികളുണ്ടാവും. ഒരു നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമുക്ക് ഡോൺ ബോസ്കോയിലേക്ക് വരാം. ഞാൻ എൻ്റെ ഒരു അനുഭവം നിങ്ങളുടെ അടുത്ത് ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പം ആ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം, കോഴ്സുമായി ബന്ധപ്പെട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള ആരെങ്കിലും ഇനി നിലവിൽ പഠിക്കാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമുക്കിവിടെ മെഷീനിസ്റ്റ്, ഫിറ്റർ, ടർണർ, ഇലക്ട്രോണിക് മെക്കാനിക്, ഇതുപോലുള്ള ട്രേഡുകൾ, വെൽഡിംഗ് ഉൾപ്പെടെയുള്ള ഇന്റർനാഷണൽ വെൽഡിംഗ് ഉൾപ്പെടെയുള്ള ട്രേഡുകൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. അപ്പൊ അതുപോലെ തന്നെയുള്ള പ്ലേസ്മെന്റും കാര്യങ്ങളും നമ്മൾ ഇവിടുന്ന് 100% പ്ലേസ്മെന്റ് ഇന്ന് വരെ ഡോൺ ബോസ്കോ നിങ്ങൾക്ക് ആർക്കും പറഞ്ഞിട്ടില്ല. അതിന്റെ റീസൺ ഇതാണ്, നമ്മൾക്ക് എപ്പോഴും നല്ല കുട്ടികളെ നല്ല കമ്പനികൾക്ക് കൊടുക്കണം. അതുകൊണ്ട് തന്നെ 100% പ്ലേസ്മെന്റ് നമ്മൾ ഇവിടുന്ന് പറയില്ല. കാരണം ഇതുപോലുള്ള ഇന്റർവ്യൂകൾ കണ്ടക്ട് ചെയ്യുമ്പം നന്നായിട്ട് പഠിക്കുന്നതും നല്ല കഴിവുള്ള കുട്ടികളും മാത്രമായിരിക്കും നല്ല കമ്പനിയിലേക്ക് പോകണം എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. നല്ലൊരു കമ്പനി നിങ്ങൾക്ക് കിട്ടാന്നുള്ളത്. സോ അത് നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഞങ്ങൾ മാക്സിമം ശ്രമിക്കും. അപ്പൊ പ്ലേസ്മെന്റ് എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റുമോ അത്രത്തോളം കാര്യങ്ങൾ നമ്മൾ ഇവിടുന്ന് ചെയ്തു തരും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ കോളേജിലേക്ക് സ്വാഗതം. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, നമ്മളുടെ നാളെ നടക്കാൻ പോകുന്ന ഇന്റർവ്യൂവിന്റെ ലൈവ് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നാളെ 10 മണിക്ക് ശേഷം നമ്മൾ ലൈവ് ഇടുന്നതായിരിക്കും. അപ്പോൾ അതിന്റെ തിരക്കും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാം. അപ്പോൾ അത് ഒരു പക്ഷേ ലൈവ് ആയിരിക്കും, അതല്ലെങ്കിൽ അതിന്റെ ഒരു വീഡിയോ നമ്മൾ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം നമ്മളെ ശ്രമിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.